വബറകാതുഹു. ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത് ഇഞ്ചക്കാട് ബാലചന്ദ്രൻ്റെ ഇനി വരുന്നൊരു തലമുറയ്ക്കെന്നുള്ള കവിതയാണ്. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. തണലു കിട്ടാൻ തപസിലാണ് ഇവിടെ എല്ലാ മലകളും. ദാഹനീരിന് നാവു നീട്ടി വലഞ്ഞ പുഴകൾ സർവവും. കാറ്റുപോലും വീർപ്പടക്കി കാത്തു നിൽക്കും നാളുകൾ. ഇവിടെ ഇങ്ങൻ പിറവിയെന്നായി വിത്തുകൾ തൻ മന്ത്രണം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ അങ്ങ് നിലച്ചു കേൾപ്പക പൃഥ്വി തന്നുടെ നിലവിളി. നിറങ്ങൾ മായും ഭൂതലം, വസന്തമെന്നും വരാത്തിടം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞ് മൂടിയ പാഴ്നിലം. നാളെ നമ്മുടെ ഭൂമിയോ മഞ്ഞ് മൂടിയ പാഴ്നിലം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. സ്വാർത്ഥ ചിന്തകളുള്ളിലെത്തി സുഖങ്ങളെല്ലാം കവരുവോർ ചുട്ടെരിച്ച് കളഞ്ഞുപോ ഭൂമി തന്നുടെ നന്മകൾ. നനവ് കിനിയും മനസ്സുണർന്നാൽ മണ്ണിലിനിയും ജീവിതം. പെരിയ ഡാമുകൾ രമ്യഹർമ്മ്യം, അണുനിലയം യുദ്ധവും. ഇനി നമുക്കീ മണ്ണിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. പെരിയ ഡാമുകൾ രമ്യഹർമ്മ്യം, അണുനിലയം യുദ്ധവും. ഇനി നമുക്കീ ഭൂമിയിൽ വേണ്ടെന്നൊരു മനസ്സായി ചൊല്ലിടാം. വികസനം അത് മർത്യ മനസ്സിൻ അതിരിൽ നിന്ന് തുടങ്ങണം. വികസനം അത് നന്മ പോക്കും ലോകസൃഷ്ടിക്കായിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും. ജസാക്കല്ലാഹ് ഖൈറൻ.